എങ്കിലും എന്ത് ബുദ്ധിമോശമായി കാണിച്ചത്? എല്ലാരും കൂടെ റാണിയമ്മ കൊണ്ട് ചെയ്യിച്ചതല്ലേ? പരിഹരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം ഈ ലോകത്തുണ്ടോ? പരസ്പരം വാശിയും പകയും കൊണ്ട് നടന്ന മനസമാധാനം തകരുമെന്നല്ലാണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? ഭർത്താവായ എന്നെ പോലും ശ്രദ്ധിക്കാൻ നേരമില്ലാതെ ഈ കുടുംബത്തിന് വേണ്ടി ഓടി നടക്കുന്നവളല്ലേ എന്റെ റാണിയമ്മ? എന്നിട്ടിപ്പോ കണ്ടില്ലേ കുഞ്ഞി, എനിക്ക് കുറച്ച് മനസമാധാനം വേണം. അതിനിവിടെ ഉള്ളവര് സമ്മതിക്കണ്ടേ റാണിയമ്മേ? കുടുംബക്കാർക്ക് വേണ്ടി ജീവിക്കുന്നതൊക്കെ വെറുതെയാ. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ? ആരെങ്കിലും എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. ലക്ഷ്മിക്കും കൂറ് അവിടെയാണല്ലോ. ഞാൻ ആരുടെയും പക്ഷം ചേർന്ന് പറഞ്ഞതൊന്നും അല്ല. ഇവിടുത്തെ ഒരു അംഗമാണല്ലോ ഇപ്പൊ ഞാനും. പലതും കണ്ടും കേട്ടും സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പറഞ്ഞത്. എനിക്കല്പം സ്വസ്ഥത വേണം. കേട്ടല്ലോ, ഉപദേശം വേണ്ട, ലക്ഷ്മിക്ക് പോവാം. ഞാൻ പോയേക്കാം. കുടിക്കാൻ എന്താ എടുക്കേണ്ടെന്ന് ചോദിക്കാൻ വന്നതാ. വേണ്ടപ്പോ ഞാൻ അടുക്കള വന്ന് എടുത്തോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. മോനെ, ഋഷി നിന്റെ റാണിയമ്മ. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്താ റാണിയമ്മ ഇത്? ഞാൻ വിചാരിച്ചത് റാണിയമ്മയ്ക്ക് നല്ല ധൈര്യം ഉണ്ടെന്നാ. ഇതിപ്പോ ഒരുമാതിരി കൊച്ചുകുട്ടികളെ പോലെ. സഹിക്കാൻ പറ്റില്ല ഋഷി. നീ കൂടി എന്നെ കുറ്റപ്പെടുത്തിയപ്പോ എനിക്ക് ഈ ലോകത്ത് ആരുമില്ലല്ലോ എന്ന് തോന്നിപ്പോയി. ഏ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞല്ലേ. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കേൾക്കുമ്പോ ആർക്കായാലും അങ്ങനെ തോന്നിപ്പോവും. എന്നാലും ഇങ്ങനെയൊന്നും ഞാൻ റാണിയമ്മയിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഋഷി, മക്കളില്ലാത്ത എനിക്ക് മകന്റെ സ്ഥാനത്താണ് നീ. എന്റെ എല്ലാ പ്രതീക്ഷയും നിന്നിലായിരുന്നു. നീ എന്നിൽ നിന്ന് അകലുന്നത് മരണത്തിന് തുല്യ. അതിന് മാത്രം എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് റാണിയമ്മയ്ക്ക് ക്ഷമിക്കായിരുന്നില്ലേ? മകന്റെ സ്ഥാനമല്ലേ എനിക്ക്. അതും ശരിയാ. പക്ഷെ അത്രയേറെ സ്നേഹിക്കുന്ന ഒരു മകനെ നഷ്ടപ്പെടുകയാണല്ലോ എന്ന് ഞാൻ ആ നിമിഷം ചിന്തിച്ചു പോയി. ഇനിയിപ്പോ ആ ചിന്തയൊന്നും വേണ്ട. ഈ മകൻ ഒരിടത്തേക്കും പോവില്ല. മതി മോനെ, അത് കേട്ടാ മാത്രം മതി എനിക്ക്. ഇപ്പോഴാ ഒരു ആശ്വാസമായത് മോനെ. ഋഷി, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്ത് സംശയം? ചിലതൊക്കെ കൂട്ടി വായിക്കുമ്പോ എന്റെ സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. എന്തിനെ കുറിച്ചാ റാണിയമ്മ പറയുന്നത്? ആദ്യ സ്വാധീനിച്ച് സൂര്യ കൈമളിന് നമ്മുടെ കോളേജിൽ തന്നെ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തത് അതിഥിയുടെ തന്ത്രമായിരുന്നില്ലെന്ന് ഞാനിപ്പോ സംശയിക്കുക. അതെ മോനെ, അത് തന്നെയാ സത്യം. സൂര്യയെ വെച്ച് നിന്നെ വശത്താക്കാനുള്ള ഒരു ഡ്രാമ തന്നെയാ ഇത്. അല്ലെങ്കിൽ പിന്നെ സൂര്യയ്ക്ക് പിന്നാലെ അതിഥി ഇവിടെ എത്തേണ്ട കാര്യമില്ലല്ലോ. ഒരു അപകടത്തിൽപ്പെട്ടതുകൊണ്ടാണല്ലോ അവരിവിടെ എത്തിയത്. അവിടെയൊന്നും ആശുപത്രി ഇല്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ, അവള് കരുതിക്കൂട്ടി തന്നെ ഇങ്ങോട്ട് വന്നതാ. അല്ലെങ്കിൽ തന്നെ നീ നോക്ക്, പഠിക്കാൻ അത്രയും കഴിവുള്ള സൂര്യ കൈമളിന് നാട്ടിൽ ഏത് കോളേജിലെ അഡ്മിഷൻ കിട്ടാത്തത്? എന്നിട്ടും അവളെ നമ്മുടെ കോളേജിൽ തന്നെ ചേർത്തു. എന്താ ഇതിന്റെയൊക്കെ ലക്ഷ്യം? നീ മാത്രം. ഏ, റാണിയമ്മ വിചാരിക്കുന്നത് പോലെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി ഈ കുടുംബത്തെ തന്നെ തകർക്കാൻ അവൾ മടിക്കില്ല. എനിക്കത് പണ്ടേ അറിയാവുന്നതാ. കുഞ്ഞായിരുന്ന നിന്റെ മുഖം പോലും ഓർക്കാതെ ഇറങ്ങിപ്പോയതാ അവൾ ഇവിടുന്ന്. ആ കഥയൊക്കെ റാണിയമ്മ പറഞ്ഞു തന്നെ ഞാനും കേട്ടതല്ലേ. വർഷങ്ങൾക്ക് ശേഷം പ്രതികാരം ചെയ്യാൻ തിരിച്ചെത്തിയിരിക്കുക അവള്. അത് മനസ്സിലാക്കിയതുകൊണ്ട് അവൾ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ ഞാൻ തീരുമാനിച്ചത്. അല്ലാതെ നീ കരുതുന്ന പോലെ അവളെ കൊല്ലാനൊന്നും സത്യമായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതെ മോനെ, എങ്ങനെയെങ്കിലും ആ ശല്യം ഒഴിവാവട്ടെ എന്ന് കരുതി ചെയ്തു പോയതാ. ചിലതൊക്കെ എനിക്കും മനസ്സിലാവുന്നുണ്ട് റാണിയമ്മേ, പക്ഷെ അവരെത്ര ശ്രമിച്ചാലും എന്റെ മനസ്സിലുണ്ടാക്കിയ മുറിവുണക്കാൻ അവർക്ക് കഴിയില്ല. ഋഷി, എനിക്കൊരു അപേക്ഷയുള്ളൂ. നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ നീ വേദനിപ്പിക്കരുത്. ഇല്ല റാണിയമ്മേ, ഓർമ്മ വെച്ച നാൾ മുതൽ എന്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ കണ്ട മുഖം ഇത്. ഈ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാനുണ്ടാവും, റാണിയമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവും. മോനെ, ഏ, എന്താ റാണിയമ്മ ഇത്? റാണിയമ്മ ഇങ്ങനെ? മോനെ, ദേ, കഴിഞ്ഞതിനെ കുറിച്ചൊന്നും ഇനി ഓർക്കണ്ട. റാണിയമ്മ കുറച്ച് റെസ്റ്റ് എടുക്ക. പിന്നെ കുഞ്ഞ് എന്താ വിചാരിച്ചത്? ഋഷി വീണ്ടും എന്റെ വരുതിയിലായില്ലേ? പിന്നെ അല്ല, ഇനി അവനെ വെച്ച് ഞാൻ അടുത്ത കരുക്കൾ നീക്കും. ശേഖര, എഴുന്നേറ്റ് കഞ്ഞി കുടിക്കേ. അവിടെ വച്ചേക്ക് അമ്മായി, ഞാൻ പിന്നെ എടുത്ത് കുടിച്ചോളാം. അതൊന്നും പറഞ്ഞാ പറ്റില്ല, എണീറ്റേ കഞ്ഞി കുടിച്ചിട്ടേ മരുന്ന് കഴിക്കാനുള്ളതാ. ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടല്ലേ. നീ എന്തിനാ വേണ്ടാത്തതൊക്കെ ചിന്തിക്കുന്നേ? ഇതൊക്കെ എങ്ങനെയാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നേ? നല്ല ക്ഷീണമുണ്ട്, പനി മുഴുവനായിട്ട് അങ്ങ് വിട്ടുപോയിട്ടൊന്നുമില്ല. നീ ഈ കഞ്ഞി കുടിക്കേ. എന്താ ശേഖര നിന്റെ കണ്ണ് നിറയുന്നേ? ഒന്നുമില്ല അമ്മായി, ഞാനിപ്പോ അനാഥനല്ലല്ലോ എന്ന് തോന്നൽ. ഈ ഭൂമിയിൽ എന്നെ സ്നേഹിക്കുന്ന ആളുകളുണ്ടല്ലോ എന്ന് ഓർത്തപ്പോ. എന്താ ശേഖര ഇത്, കൊച്ചു പിള്ളേരെ പോലെ. ദൈവമായിട്ടാ അമ്മായി നിങ്ങളെ വീണ്ടും എന്റെ അടുത്ത് എത്തിച്ചത്, അല്ലെങ്കിൽ ഈ കടപ്പുറത്ത് ഒന്നുമല്ലാതെ ഒടുങ്ങിപ്പോകുമായിരുന്നു ഈ ശേഖരൻ. ഇപ്പൊ ഞങ്ങളൊക്കെ ഇല്ലേ? ആ, എല്ലാരും ഉണ്ട്. അകന്നുപോയൊക്കെ ഇപ്പോ അടുത്ത് തൊട്ടും തലോടിയും. ശേഖരന്റെ ജീവിതത്തിന് ഇപ്പോഴൊരു അർത്ഥം ഉണ്ടായത്. വെറുതെ അതും ഇതും ആലോചിക്കാതെ ഈ കഞ്ഞി മുഴുവൻ കുടിക്കും. എനിക്ക് മതിയായി, ഇപ്പൊ തന്നെ വയറും മനസ്സും നിറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ദേ ഇത് മുഴുവൻ കുടിക്കണം. നിങ്ങൾക്ക് എങ്ങനെ അമ്മായി എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നത്? എനിക്ക് നിന്നോട് അന്നും ഇന്നും സ്നേഹം മാത്രമേ ഉള്ളൂ.
മതി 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 അമ്മായി, ഈ നശിച്ച പനി കാരണം ബിസിനസ് ആകെ താറുമാറായി. ഇനി ഇവിടെ ഇങ്ങനെ കിടന്നാൽ മൊത്തം അവതാളത്തിലാവും. എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ മതിയായിരുന്നു. എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, നല്ല അടി വെച്ചു തരും. പനിച്ചു വരച്ച് കിടക്കുമ്പോഴേ ഒരു ബിസിനസ്. ഇതാമ്മേ ഇപ്പൊ കഴിക്കാനുള്ള മരുന്ന്. നീ കൊടുക്കുമോളെ. എന്താരി, ഞാനിവിടെ കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായോ? എനിക്ക് എന്ത് ബുദ്ധിമുട്ടാ? നിങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചതേയല്ല. ഒറ്റയ്ക്ക് അവിടെ കിടന്നതാ, അമ്മാവനാ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പനിയൊന്നു മാറിയ ഞാൻ പൊയ്ക്കോളാം. അതിന്, ഇത് ശേഖരേട്ടന്റെ വീടല്ലേ? ശേഖരേട്ടൻ ഇവിടെ കിടക്കുന്നതിന് ഞങ്ങൾ എന്തിനാ പ്രയാസപ്പെടുന്നത്? ശേഖരേട്ടന്റെ വീട്. ഇപ്പോഴും നിനക്ക് അങ്ങനെയാ തോന്നുന്നതല്ലേ? എന്നോടുള്ള ദേഷ്യം ഒട്ടും മാറിയിട്ടില്ല. ശേഖരേട്ടൻ ഗുളിക കഴിക്ക്, പോകാൻ ധൃതിയുണ്ടല്ലേ. നിങ്ങൾ ഇവിടെ വന്നതിൽ പിന്നെ ഈ വീട് എന്റെ മാത്രം വീടാ എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, അത് ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തതെന്നറിയാം. അതിന് മനസ്സുരുക്കി മാപ്പ് ചോദിക്കുകയും ചെയ്തു. പ്ലീസ് ആര്യ, ഇനി എന്നെ വെറുക്കരുത്. ഇല്ല ശേഖരേട്ടാ, ഇപ്പൊ എന്റെ മനസ്സിൽ വെറുപ്പൊന്നുമില്ല. ഒരുതരം നിർവികാരത, പലതും ഇപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അമ്മാവിനെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താനുള്ള ഒരു അമിതാവേശമായി പോയി എന്റത്. ആ നേരം അങ്ങനെ ചിന്തിക്കാനേ എന്നെ കൊണ്ട് പറ്റിയുള്ളൂ. അതിപ്പോ എന്റെ ചങ്കി തന്നെ വന്ന് തറച്ചു. ഇപ്പൊ കരയിൽ പിടിച്ചിട്ട് മീനിന്റെ അവസ്ഥ എന്റത്. ശേഖരട്ടെ, മരുന്ന് കഴിക്ക്. കണ്ടോ, കവക്കെട്ടിപ്പോഴും മാറിയിട്ടില്ല. ശേഖരട്ടെ, ഇനിയെങ്കിലും ഒന്ന് ശരീരം ശ്രദ്ധിക്കാൻ നോക്ക്. അല്ല ശേഖരട്ടെ, കിടന്നോ, എനിക്ക് അടുക്കളയെ കുറിച്ച് ജോലിയുണ്ട്.